നമസ്കാരം പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകളിലേക്ക്. അന്ത്യ അത്താഴ സ്മൃതിയിൽ ക്രൈസ്തവർ പെസഹ ആചരിച്ചു. ദേവാലയങ്ങളിൽ വൈദിക നേതൃത്വത്തിൽ കാൽ കഴുകൽ ശുശ്രൂഷ. നാളെ പീഡാനുഭവ സ്മരണയിൽ ദുഃഖവെള്ളി. ചൈത്രാരംഭം കുറിച്ച് നാളെ മേടസംക്രമ പുലരിയിൽ വിഷു. എങ്ങും കണിയൊരുക്കുന്ന തിരക്ക്. വിശേഷ ദിനങ്ങളായിട്ടും എടിഎമ്മുകൾ കാലി. പണമില്ലാത്തത് ജനജീവിതത്തെ ബാധിച്ചു. എടക്കൽ വിനോദസഞ്ചാര കേന്ദ്രത്തിലെ ഹോട്ടലുകളിൽ ആരോഗ്യവകുപ്പ് പരിശോധന. പനമരം നീരട്ടാടിയിലും കൽപ്പറ്റ പുഴമുടിയിലും മദ്യവിൽപ്പനശാലകൾ അടച്ചുപൂട്ടാൻ ഹൈക്കോടതി നിർദ്ദേശം. വിധി ജനകീയ സമരത്തിന്റെ വിജയമെന്ന പി കെ അസ്മത്ത്. പുൽപ്പള്ളിയിലും മദ്യശാലയ്ക്കെതിരെ പരാതി. മാനന്തവാടി ബിവറേജ് വിരുദ്ധ സമരം ഇനി സബ് കളക്ടർ ഓഫീസിന് മുന്നിൽ. തെക്കേന്ത്യയിലെ ഏറ്റവും വലിയ പരിസ്ഥിതി സൌഹൃദ തീം പാർക്ക് തൊണ്ടർനാട് നീലോത്ത് ഈ മാസം 30 മുതൽ. വാർത്തകൾ വിശദമായി. ശിഷ്യരോടൊത്തുള്ള യേശുക്രിസ്തുവിന്റെ അന്ത്യ അത്താഴത്തിന്റെയും വിശുദ്ധ കുർബാന സ്ഥാപിച്ചതിന്റെയും ഓർമ്മയിൽ ക്രൈസ്തവർ ഇന്ന് പെസഹ ആചരിച്ചു. ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി യേശു വിനയത്തിന്റെ മാതൃക നൽകിയതിനെ അനുസ്മരിച്ച് പള്ളികളിൽ ഇന്ന് കാൽ കഴുകൽ ശുശ്രൂഷ നടന്നു. വീടുകളിലും ദേവാലയങ്ങളിലും അപ്പമൊരുക്കൽ ചടങ്ങും നടന്നു. മാനന്തവാടി കത്തീഡ്രൽ പള്ളിയിൽ രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസ് പുരുന്നേടവും അമലോദ്ഭവ മാതാ ദേവാലയത്തിൽ ഫാദർ ജെയ്സൺ കളത്തിപ്പറമ്പിലും സെന്റ് ജോർജ് യാക്കോബായ ദേവാലയത്തിൽ ഫാദർ മത്തായി കുഞ്ഞ് ചാത്തനാട്ടുകുഴിയും ടൗൺ പള്ളിയിൽ ഫാദർ അഗസ്റ്റിൻ നിലക്കപ്പള്ളിയിലും ആറാട്ടുതറ സെന്റ് തോമസ് ദേവാലയത്തിൽ ഫാദർ ചാക്കോച്ചൻ വാഴക്കാലായിലും കാൽ കഴുകൽ ശുശ്രൂഷയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇത്രയും കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരികയാണ്. എന്നിട്ടൊന്നും എനിക്ക് മനസ്സിലായില്ല. ഇനി എനിക്കറിയാൻ സമയമില്ല. ഈ ഭൂമിയിൽ ഞാൻ പോവുകയാണ്. നിങ്ങളിത് ചെയ്യണം. ഞാൻ നിങ്ങളുടെ ഗുരുവാണ്, കർത്താവാണ്. ഞാൻ ബിഷപ്പാണ്, നിങ്ങളുടെ ബിഷപ്പാണ്. സംശയമൊന്നുമില്ല ആ കാര്യത്തിൽ. പക്ഷെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ മുട്ടുകുത്തിയെങ്കിൽ നിങ്ങൾ പരസ്പരം മുട്ടുകുത്തണം. ഇതാണ് കർത്താവ് പറഞ്ഞത്. ഞാൻ നിങ്ങളുടെ ഗുരുവാണ്, കർത്താവാണ്. പക്ഷെ അവിടുന്ന് തന്റെ അങ്കിയെടുത്ത് മാറ്റിവെച്ചു. പെസഹ ദിനാചരണത്തിന്റെ ഭാഗമായി പാടിച്ചിറ സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ കാലുകഴുകൽ ശുശ്രൂഷയ്ക്കും വിശുദ്ധ കുർബാനയ്ക്കും ആരാധനയ്ക്കും ഫാദർ സജി പുഞ്ചയിൽ കാർമ്മികത്വം വഹിച്ചു. 12 ശിഷ്യന്മാരുടെ കാലുകഴുകൽ അനുസ്മരിച്ച് ദേവാലയത്തിൽ 12 ആത്മീയരുടെ കാലുകൾ കഴുകി ചുംബിച്ചായിരുന്നു കാൽകഴുകൽ ശുശ്രൂഷ. മുള്ളംകൊല്ലി സെന്റ് മേരീസ് ഫെറോന ദേവാലയത്തിൽ ഫാദർ ഫ്രാൻസിസ് നെല്ലിക്കുന്നേലും മരക്കടവ് സെന്റ് തോമസ് ദേവാലയത്തിൽ ഫാദർ ജോസ് വാഴക്കാലായിലും അമരക്കുനി സെന്റ് ജൂത് പള്ളിയിൽ ഫാദർ റോബിൻ പടിഞ്ഞാറയിലും സീതാമൗണ്ട് സെന്റ് ജോസഫ് ദേവാലയത്തിൽ ഫാദർ ജോഷി പുൽപ്പയിലും കബനഗിരി സെന്റ് മേരീസ് ദേവാലയത്തിൽ ഫാദർ തോമസ് ചോറ്റാനിയും പെരിക്കല്ലൂർ സെന്റ് തോമസ് ഫെറോന ദേവാലയത്തിൽ ഫാദർ സുനിൽ പാറയ്ക്കലും പുൽപ്പള്ളി തിരുഹൃദയ ദേവാലയത്തിൽ ഫാദർ ജോസ് മുണ്ടയ്ക്കലും ആലത്തൂർ ഇൻഫന്റ് ജീസസ് ദേവാലയത്തിൽ ഫാദർ ജോസ് കുളപ്പുരയ്ക്കലും ഇരുളം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ സജി പുതുക്കുളങ്ങരയും ആടിക്കൊല്ലി സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ ഫാദർ മനോജ് കാക്കോനിയിലും പട്ടാണിക്കൂപ്പ് സെന്റ് ജൂത് പള്ളിയിൽ ഫാദർ സിബിച്ചൻ ചേലക്കാപ്പള്ളിയും 60 കവല സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ ഫാദർ സ്റ്റാബിനും കാപ്പിസെറ്റ് പള്ളിയിൽ ഫാദർ ഡിനോ കുമ്മാനിക്കാട്ടും കാലുകഴുകൽ ശുശ്രൂഷയ്ക്കും പെസഹ ദിനാചരണ ചടങ്ങുകൾക്കും നേതൃത്വം നൽകി. പെസഹ ദിനാചരണത്തിനും പ്രാർത്ഥനാ ശുശ്രൂഷകൾക്കും നിരവധി വിശ്വാസികൾ പങ്കുചേർന്നു. പുൽപ്പള്ളി സെന്റ് ജോർജ് യാക്കോബായ സിംഹാസന കത്തീഡ്രൽ പള്ളിയിൽ ഇന്നലെ നടന്ന പെസഹ ശുശ്രൂഷ ചടങ്ങുകൾക്ക് ഫാദർ റെജി പോൾ ചവർപ്പനാൽ, ഫാദർ സജി ചൊള്ളാട്ട് തുടങ്ങിയവർ നേതൃത്വം നൽകി. ചീയമ്പം മോർ ബസോലിയോസ് തീർത്ഥാടന കേന്ദ്രത്തിൽ ഫാദർ എൽദോ അതിരമ്പുഴയും പട്ടാണിക്കൂപ്പ് സെന്റ് മേരീസ് സിംഹാസന കത്തീഡ്രലിൽ ഫാദർ വർഗീസ് താഴത്തുകുടിയും പെസഹ തിരുകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. അയ്യൻകൊല്ലി സെന്റ് തോമസ് യാക്കോബായ സുറിയാനി പള്ളിയിലെ പെസഹ കുർബാനയ്ക്ക് ഫാദർ ഗീവർഗീസ് കിഴക്കേക്കര എപ്പിസ്കോപ്പ നേതൃത്വം നൽകി. പെസഹ ശുശ്രൂഷയ്ക്കും തുടർന്നുള്ള കുർബാനയ്ക്കും നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. നമ്പ്യാർകുന്ന് മോർ ബസോലിയോ സിംഹാസന പള്ളിയിലെ പെസഹ ശുശ്രൂഷയ്ക്കും കുർബാനയ്ക്കും ഫാദർ കുര്യാക്കോസ് ചീരകത്തോട്ടത്തിൽ നേതൃത്വം നൽകി. കുർബാന സ്വീകരിക്കുന്നതിന് നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, വയനാട് ന്യൂസ്. ബത്തേരി സെന്റ് തോമസ് കത്തീഡ്രൽ ചർച്ചിൽ പെസഹ ആചരണത്തിനും കാൽ കഴുകി ശുശ്രൂഷയ്ക്കും രൂപതാമിത്രാൻ ഡോക്ടർ ജോസഫ് മാർ തോമസ് നേതൃത്വം നൽകി. നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. മനുഷ്യരാശിക്ക് വേണ്ടി മുൾമുടി ചൂടി, കൈകാലുകളിലെ ആണിപ്പഴുതുകളിൽ രക്തം ചിന്തി ഗാഗുൽത്താമലയിൽ കുരിശേറിയ യേശുവിന്റെ പീഡാനുഭവ നൊമ്പരങ്ങളുടെ സ്മരണയിൽ നാളെ ലോകം ദുഃഖവെള്ളി ആചരിക്കും.
കുരിശിന്റെ വഴിയും കൈപ്പുനീർപ്പാനം ചെയ്യുന്നതും പ്രധാന ചടങ്ങുകൾ. മനുഷ്യരാശിക്ക് വേണ്ടി ദൈവപുത്രൻ രക്തം ചിന്തി കുരിശുമരണം വരിച്ചതിന്റെ ദുഃഖതപ്തമായ ഓർമ്മകളാണ് ദുഃഖവെള്ളിയാഴ്ച. കുരിശു വഹിച്ചും മുൾമുടി ചൂടിയും ചാട്ടവാറടിയേറ്റ് പുളഞ്ഞും യേശു ഗാഗുൽത്ത മല കയറുന്നതിന്റെ ജീവിക്കുന്ന രൂപം ഏതൊരു വിശ്വാസിയുടെയും ഉള്ളം നടുക്കും. മാനവരാശിയെ സ്വന്തം പീഡാനുഭവങ്ങളിലൂടെ വിമലീകരിക്കാൻ ദൈവപുത്രനായ യേശു നടത്തിയ പ്രതീക മരണത്തെ അനുസ്മരിക്കാൻ നാളെ ഇടവകകൾ കേന്ദ്രീകരിച്ചും പള്ളികൾ കേന്ദ്രീകരിച്ചും നടത്തുന്ന കുരിശിന്റെ വഴിയിൽ പതിനായിരങ്ങൾ പങ്കുചേരും. യേശു വേദനയുടെ കയ്പുനീർ കുടിച്ചതിനെ അനുസ്മരിച്ച് വിശ്വാസികൾ കയ്പുനീർ കുടിക്കുന്ന ചടങ്ങും നാളെ നടക്കും. ദുഃഖവെള്ളിയാഴ്ച ദേവാലയങ്ങളിൽ കുർബാനകളില്ല. വിശുദ്ധ വാരാചരണത്തിൽ സർവപ്രധാനമായ പീഡാനുഭവ സ്മൃതിയിൽ ഓരോ വിശ്വാസിയും ഹൃദയത്തിൽ നിന്ന് പാപക്കറകൾ കഴുകിക്കളഞ്ഞ് സ്വയം വിശുദ്ധരായി മാറുന്നു എന്നാണ് സങ്കല്പം. കുരിശുമരണം വരിച്ച യേശുവിന്റെ ഉയിർപ്പിനു വേണ്ടിയുള്ള പ്രാർത്ഥനയും ധ്യാനവും ശനിയാഴ്ചയും തുടരും. പ്രസിദ്ധമായ ഈസ്റ്റർ ഞായറാഴ്ച യേശുവിന്റെ പുനരുത്ഥാനത്തിന്റെയും ഉയിർപ്പിന്റെയും സ്വർഗപ്രാപ്തിയുടെയും ദിനമാണ്. പാതാളത്തിന്റെ അന്ധകാരത്തിലടയ്ക്കപ്പെട്ട സൂര്യപുത്രനെ ഇസ്താർ ദേവത സ്വന്തം മടിത്തട്ടിലേക്ക് മോചിപ്പിക്കുന്നതാണ് യഹൂദമതത്തിൽ ഈസ്റ്റർ. ന്യൂസ് ഡെസ്ക്, വയനാട് ന്യൂസ്. നാളെ വിഷു. ചൈത്രാരംഭം കുറിക്കുന്ന മേടസംക്രമ പുലരിയിൽ നാളെ കാലത്ത് കണി കണ്ട് കാലം മറ്റൊരു വിഷു പ്രയാണം തുടങ്ങും. നാളെ ഏഴര പുലർച്ചയ്ക്ക് ആദ്യ കാഴ്ചയ്ക്ക് കണിയൊരുക്കുന്ന തിരക്കാണ് ഇന്ന്. കണികാണലും വിഷുക്കൈനീട്ടവും പ്രധാനം. നാളെ അധികാലത്ത് ബ്രാഹ്മ മുഹൂർത്തത്തിൽ പുലർച്ചെ 3 മുതലാണ് കണി കാണാനുള്ള സമയം. 3:30 മുതൽ 3:50 വരെ സമയമാണ് കണി കാണുന്നതിന് അത്യുജ്വല മുഹൂർത്തമായി ജ്യോതിഷികൾ കരുതുന്നത്. ക്ഷേത്രങ്ങളിലും തീർത്ഥാടന കേന്ദ്രങ്ങളിലും വീടുകളിലും കണിയൊരുക്കുന്നതും കണി കാണുന്നതും പരമ്പരാഗത ആചാരങ്ങളാണ്. 5 തിരിയിട്ട് കൊളുത്തിവെച്ച നിറനിലവിളക്കിനരികിൽ മുറത്തിലോ മറ്റോ തയ്യാറാക്കി വച്ചിരിക്കുന്ന കണി വിഭവങ്ങൾ കാണുന്നതാണ് കണി കാണൽ. കണിക്കൊന്ന പൂവുകൾ, കണിവെള്ളരി, വെറ്റിലടയ്ക്ക, പുതിയ കാർഷിക ഫലങ്ങൾ, സ്വർണം, വാൽക്കണ്ണാടി, നാണയം തുടങ്ങിയവയാണ് സാധാരണ കണി വയ്ക്കാനായി ഉപയോഗിക്കുക. അഷ്ടമംഗല്യങ്ങളാണ് ഒരുക്കുകയെന്ന പാഠഭേദങ്ങളുമുണ്ട്. കണി വിഭവങ്ങളിൽ ആദ്യം കാണുന്ന വസ്തുവിനെ വിശകലനം ചെയ്ത് ഒരു വർഷത്തെ വിഷുഫലം കണക്കാക്കുന്ന പതിവുണ്ട്. 12 രാശികളിൽ ആദ്യത്തേതായ മേടം രാശിയിൽ സൂര്യൻ പ്രവേശിച്ച് മറ്റൊരു രാശിഭ്രമണത്തിന് തുടക്കം കുറിക്കുന്നു. ഉണ്ണിപ്പരുവത്തിലുള്ള സൂര്യനെ തന്നെയാണ് ഉണ്ണികൃഷ്ണനായി സങ്കല്പിക്കുന്നതെന്ന് പറയുന്നു. കൃഷ്ണനെ കണി കാണുന്നു എന്നാണ് സങ്കല്പം. മലയാളികളുടെ കാർഷിക ഉത്സവമായും വിഷുവിനെ കരുതുന്നുണ്ട്. അധ്വാനിച്ചുണ്ടാക്കിയ കൃഷിഫലങ്ങൾ കണി കാണുന്നത് കാർഷിക സംസ്കാരവും പ്രകൃതിയും മണ്ണുമായും മലയാളികൾക്കുള്ള ആത്മബന്ധത്തിന്റെയും വിളംബരമാണ്. വിത്തും കൈക്കോട്ടുമായി പുതുവിളയിറക്കാനുള്ള കാലമായെന്നാണ് വിഷുപക്ഷി പാടുക. കണി കാണൽ കഴിഞ്ഞാൽ വീട്ടിലെ മുതിർന്ന കാരണവന്മാർ ഇളം തലമുറയ്ക്കും കുടുംബത്തിലെ മറ്റംഗങ്ങൾക്കും വിഷുക്കൈനീട്ടം നൽകും. വിഷു ദർശനത്തിന് ക്ഷേത്രങ്ങളിൽ എത്തുന്നവർക്ക് ക്ഷേത്രങ്ങളിൽ വിഷുക്കൈനീട്ടം നൽകാറുണ്ട്. മാലപ്പടക്കവും പൂത്തിരിയും മത്താപ്പും കത്തിച്ച് ശബ്ദ വർണ്ണങ്ങളുടെ ഉത്സവമാക്കുന്നു പുതുതലമുറ വിഷു. കോടിയുടുക്കുന്നതും ഉച്ചയ്ക്ക് വിഷുസദ്യ ഉണ്ണുന്നതും ക്ഷേത്ര ദർശനവും വിഷുദിനത്തിൽ പ്രധാനമാണ്. ന്യൂസ് ഡെസ്ക്, വയനാട് ന്യൂസ്. വിഷുവിന് കണിയൊരുക്കാൻ കണ്ണന്മാർ തയ്യാർ. കേരള പഴമയും സാംസ്കാരിക പാരമ്പര്യവും സൗന്ദര്യവും സമ്പന്നതയും ഇഴച്ചേർന്ന ഒരു വിഷു കൂടി വന്നണയുമ്പോൾ മലയാളികൾക്ക് വിഷു ആഘോഷത്തിന് പൊൻകണിയൊരുക്കാൻ ജില്ലയിലെ വിഷു വിപണിയിൽ കണ്ണന്മാർ നിറഞ്ഞു. വിവിധ വർണ്ണങ്ങളിലുള്ള കണ്ണന്മാരുടെ വിഗ്രഹങ്ങളാണ് വിപണിയിൽ ഉള്ളത്. ഇന്ന് ഒരു ദിവസം കൂടിയേ ഉള്ളൂ എന്നതിനാൽ എല്ലാവരും കണിയൊരുക്കാനുള്ള തിരക്കിലാണ്. കനകക്കിങ്ങിണിയും വളയും മോതിരവും അണിഞ്ഞ് മഞ്ഞപ്പട്ടും മയിൽപ്പീലിയും ചാർത്തി ഓടക്കുഴലും മോതി നിൽക്കുന്ന കൃഷ്ണവിഗ്രഹത്തിനു മുന്നിലാണ് വീട്ടിലെ മുതിർന്ന സ്ത്രീകൾ മേടത്തലയിൽ നിന്ന് കണിയൊരുക്കുന്നത്. വിഷുക്കണിയൊരുക്കാൻ പല വർണ്ണങ്ങളിലും വലുപ്പത്തിലുമുള്ള കണ്ണന്മാരുടെ വിഗ്രഹങ്ങളാണ് ജില്ലയിലെ വിപണിയിൽ നിറഞ്ഞു നിൽക്കുന്നത്. വിപണിയിൽ ഇപ്പോൾ ഇഷ്ടപ്പെട്ട കണ്ണനെ സ്വന്തമാക്കാനുള്ള തിരക്കാണ്. 150 രൂപ മുതൽ 500 രൂപ വരെ വിലയുള്ള കണ്ണന്മാരാണ് ഇത്തവണ വിപണിയിലെത്തിയിരിക്കുന്നത്. തൃശ്ശൂരിൽ നിന്നാണ് നമ്മൾ കൊണ്ടുവരുന്നത്. എല്ലാ വർഷത്തെയും പോലെ തന്നെ 150 മുതൽ 500 വരെ വിലയുള്ളൂ. നമുക്ക് എല്ലാ വർഷവും നല്ല സെയിലുള്ളതുകൊണ്ടാണ് തുടർച്ചയായിട്ട് കൊണ്ടുവരുന്നത്. മുൻവർഷങ്ങളിൽ നിന്ന് വിഭിന്നമായി തൃശ്ശൂരിൽ നിന്നുമാണ് കണ്ണന്മാരുടെ വരവ്. 1.5 അടിപ്പൊക്കം മുതൽ 2 അടിപ്പൊക്കം വരെയുള്ള കണ്ണന്മാരാണ് വിഷുവിന് കണിയൊരുക്കുന്നതിനായി എത്തിയിട്ടുള്ളത്. വിളവെടുപ്പിന്റെയും കാർഷിക വൃത്തി തുടങ്ങുന്നതിന്റെയും ഉത്സവം കൂടിയായ വിഷുവിന് കർഷകർ സ്വന്തം കൈകൊണ്ട് നട്ടുനനച്ചുണ്ടാക്കുന്ന പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും വിഷുക്കണിക്കായി ഉപയോഗിക്കുന്നു.
ഇതിൽ കണിക്കുന്നയും ചക്കയും മാങ്ങയും കണിവെള്ളരിയും കസവുപുടവയും മലയാളിയുടെ കയ്യൊപ്പ് പതിഞ്ഞ വാൽക്കണ്ണാടി കൂടി കൃഷ്ണവിഗ്രഹത്തിനു മുന്നിൽ വെച്ച കണിയൊരുക്കുന്ന ഓട്ടരുളിയിൽ ചേരുമ്പോൾ വിഷുക്കണി സ്വാശ്രയത്തിൻ്റെയും പരിസ്ഥിതി സമ്പന്നതയുടെയും ഒത്തുചേരകൾ കൂടിയായി മാറുന്നു. വയനാട് ന്യൂസ്, ബത്തേരി. നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷന്റെ ആഭിമുഖ്യത്തിൽ നിർധന കുടുംബങ്ങൾക്ക് വിഷു ഈസ്റ്റർ സൗജന്യ ഭക്ഷ്യകിറ്റ് വിതരണം നടത്തി. മാനിക്കുരയിൽ പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം കേശശാങ്കൻ നിർവഹിച്ചു. ടി എൽ സാബു അധ്യക്ഷനായിരുന്നു. സജി ജോസഫ്, തോമസ് ചാക്കോ എന്നിവർ സംസാരിച്ചു. വിഷുവും ഈസ്റ്ററും എത്തിയിട്ടും ജില്ലയിലെ എ ടി എമ്മുകൾ മിക്കതും കാലി. എ ടി എമ്മുകളിൽ പണമില്ലാത്തത് ജനജീവിതത്തെ കാര്യമായി ബാധിച്ചു കഴിഞ്ഞു. ജില്ലയിലെ ഒട്ടുമിക്ക ബാങ്കുകളിലും എ ടി എമ്മുകളിൽ പണമില്ല, നോ ക്യാഷ് എന്ന ബോർഡ് വെച്ചിരിക്കുകയാണ്. ആഘോഷ ദിവസങ്ങൾ അടുത്ത സാഹചര്യത്തിൽ ആവശ്യമായ കറൻസി ലഭ്യമാക്കിയില്ലെങ്കിൽ വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാകുക. കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ജില്ലയിലെ എ ടി എമ്മുകളിലെ അവസ്ഥയാണിത്. കൽപ്പറ്റ, മാനന്തവാടി, പനമരം, പുൽപ്പള്ളി, സുൽത്താൻ ബത്തേരി, വൈത്തിരി തുടങ്ങിയ പ്രധാന ടൗണുകളിലെ എ ടി എമ്മുകളിലെ ഭൂരിഭാഗവും കാലിയാണ്. ജനങ്ങൾ വിഷുവിനും ഈസ്റ്ററിനും ഒരുങ്ങുമ്പോഴാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഇരുട്ടടി. അത്യാവശ്യ സാധനങ്ങൾ പോലും വാങ്ങാനാവാതെ വലയുകയാണ് ജനങ്ങൾ. മാനന്തവാടിയിൽ 15 എ ടി എമ്മുകളിലെടുത്ത 3 എ ടി എമ്മുകളിൽ മാത്രമായിരുന്നു കഴിഞ്ഞ ദിവസം പണമുണ്ടായിരുന്നത്. കൽപ്പറ്റയിലും സുൽത്താൻ ബത്തേരിയിലും സമാന സാഹചര്യമാണുള്ളത്. ശനിയാഴ്ച മുതൽ കൽപ്പറ്റയിലെ ഭൂരിഭാഗം എ ടി എമ്മുകളും കാലിയാണ്. 2 ദിവസമായി എ ടി എമ്മുകളിൽ പണം നിറച്ചിട്ടില്ല. പുൽപ്പള്ളി ടൗണിൽ കനറ ബാങ്ക്, സൗത്ത് ഇന്ത്യൻ ബാങ്ക്, എച്ച് ഡി എഫ് സി, എസ് ബി ഐ, ജില്ലാ സഹകരണ ബാങ്ക് എന്നീ എ ടി എമ്മുകളിലും പണമില്ലായിരുന്നു. പോസ്റ്റ് ഓഫീസുകളിലും സ്ഥിതി ഇതുതന്നെയാണ്. നോട്ട് കിട്ടാതായതോടെ ആഘോഷ ദിവസങ്ങളുടെ കച്ചവടം പ്രതീക്ഷിച്ചിരിക്കുന്ന കച്ചവടക്കാരും ബുദ്ധിമുട്ടിലായി. വ്യാപാര രംഗത്തും കടുത്ത മാന്ദ്യമാണ് അനുഭവപ്പെടുന്നത്. ഗ്രാമീണ മേഖലയിലെ എ ടി എമ്മുകളും കഴിഞ്ഞ ദിവസങ്ങളിൽ നോക്കുകുത്തിയായി. അനുപൂർഗീസ്, വയനാട് ന്യൂസ്, കൽപ്പറ്റ. വിഷുവും ഈസ്റ്ററും പ്രമാണിച്ച് കൂടുതൽ സഞ്ചാരികൾ എത്തിച്ചേരുന്ന ടൂറിസ്റ്റ് കേന്ദ്രമായ എടക്കലിൽ ചുള്ളിയോട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പ് അധികൃതർ മിന്നൽ പരിശോധന നടത്തി. ഹോട്ടൽ, ചായക്കട, ബേക്കറി, കൂൾബാർ എന്നിവിടങ്ങളിൽ ശുചീകരണം സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ നൽകി. ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ മുത്തു, ഷാജഹാൻ എന്നിവർ നേതൃത്വം നൽകി. മഞ്ജു, സുശീല തുടങ്ങിയവരും പരിശോധനയിൽ പങ്കെടുത്തു. ഉപയോഗശൂന്യമായ കണ്ടെത്തുകയും ഇവ ഒഴിവാക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. ജലദൌർലഭ്യത ഉള്ളതിനാൽ കൂൾബാറുകളിൽ പ്രത്യേക നിർദ്ദേശം നൽകി. ഹോട്ടലുകളിൽ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം നൽകണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പനമരം നീരട്ടാടിയിലെയും കൽപ്പറ്റ പുഴമുടിയിലെയും ബിവറേജസ് മദ്യവിൽപ്പനശാലകൾ അടച്ചുപൂട്ടാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. 2 സ്ഥലങ്ങളിലും മതിയായ ലൈസൻസ് ഇല്ലാതെയാണ് മദ്യവിൽപ്പന കേന്ദ്രങ്ങൾ തുറന്നതെന്ന് കോടതി ഉത്തരവിൽ പറഞ്ഞു. ദേശീയ സംസ്ഥാന പാതയോരങ്ങളിൽ നിന്ന് മദ്യശാലകൾ മാറ്റണമെന്ന ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് കൽപ്പറ്റയിലെ ബീവറേജസ് ഔട്ട്ലെറ്റ് ജനവാസ കേന്ദ്രമായ പുഴമുടിയിലേക്കും പനമരം സ്റ്റേറ്റ് ഹൈവേയിലെ ഔട്ട്ലെറ്റ് നീരട്ടാടി റോഡിലേക്കും മാറ്റിസ്ഥാപിക്കുകയായിരുന്നു. ജനവാസ കേന്ദ്രത്തിൽ മദ്യശാല തുറക്കുന്നതിനെതിരെ 2 സ്ഥലങ്ങളിലും വൻ ജനകീയ പ്രക്ഷോഭങ്ങളാണ് അരങ്ങേറിയത്. 2 മദ്യശാലകൾക്കുമെതിരെ ജനങ്ങൾ സത്യാഗ്രഹ സമരമടക്കം നടത്തി. പനമരത്ത് മദ്യശാല പ്രശ്നം വലിയ രാഷ്ട്രീയ പ്രശ്നമായി മാറിയിരുന്നു. വിവിധ സംഘടനകൾ ഔട്ട്ലെറ്റിനെതിരെ രംഗത്തു വന്നു. പുഴമുടിയിലെയും നീരട്ടാടിയിലെയും മദ്യശാലകൾ ചട്ടം ലംഘിച്ചാണ് പ്രവർത്തിക്കുന്നതെന്ന് കാണിച്ച് മദ്യശാല വിരുദ്ധ പ്രക്ഷോഭകർ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിലാണ് ഈ ഔട്ട്ലെറ്റുകൾ അടച്ചുപൂട്ടാൻ നിർദ്ദേശിച്ചത്. പുഴമുടിയിലെ മദ്യശാലയ്ക്ക് ലൈസൻസിന് കൽപ്പറ്റ നഗരസഭയെയും നീരട്ടാടിയിലെ മദ്യശാലയ്ക്ക് ലൈസൻസിന് പനമരം പഞ്ചായത്തിനെയും സമീപിക്കാനാണ് കോടതി നിർദ്ദേശം. മദ്യശാലയ്ക്ക് ലൈസൻസ് നൽകില്ലെന്ന് കൽപ്പറ്റ നഗരസഭ തീരുമാനമെടുത്തിട്ടുണ്ട്. പനമരത്ത് മദ്യശാലയ്ക്ക് അനുകൂലമായി ഭരണകക്ഷിയായ UDFലെ 2 LDFനോട് യോജിച്ച് നിലപാടെടുത്തത് രാഷ്ട്രീയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. മദ്യശാലകൾക്ക് തദ്ദേശ സ്ഥാപനങ്ങളുടെ അനുമതി ആവശ്യമില്ലെന്ന നിലയ്ക്ക് സംസ്ഥാന ഗവൺമെന്റ് ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നില്ലെങ്കിൽ ഈ മദ്യശാലകൾ തുറന്നു പ്രവർത്തിക്കാൻ സർക്കാർ മറ്റിടങ്ങൾ തേടേണ്ടി വരും. നമുക്ക് വെല്ലുവിളിക്കാൻ വീണ്ടും ശക്തരായ നേതാക്കളുണ്ട്. വെല്ലുവിളിക്കാൻ ധൈര്യമുണ്ട്. തുറക്കാൻ ഹൈക്കോടതിയുടെ വിധിക്കെതിരെ ശക്തമായിട്ട് വന്ന് തുറക്കാൻ ഇവിടുത്തെ എക്സൈസ് കമ്മീഷണോ പോലീസ് സൂപ്രണ്ടോ ഇനി പഞ്ചായത്ത് അതോറിറ്റിയോ ആര് വേണേലും ധൈര്യമുണ്ടോ തുറക്കട്ടെ. നമുക്ക് അവരാരും ബുധനാഴ്ച നേരം എടുത്തു കഴിഞ്ഞാൽ അതാത് സ്ഥാനങ്ങൾ ഉണ്ടാവില്ല. കൽപ്പറ്റ പനമരം ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, വയനാട് ന്യൂസ്. ജനകീയ സമരത്തിന്റെ വിജയമാണ് ഹൈക്കോടതി വിധിയെന്ന് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കെ അസ്മത്. ജനപ്രതിനിധി ജനപക്ഷ താൽപര്യത്തിനാണ് മുൻതൂക്കം നൽകേണ്ടതെന്നും നിരവധി പഴി കേൾക്കേണ്ടി വന്നെങ്കിലും സമരം അക്രമമാർഗത്തിലേക്ക് പോകാതെ ഉന്നത മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം വയനാട് ന്യൂസിനോട് പറഞ്ഞു. വൈകുന്നേരം 5 കേരള ഹൈക്കോടതിയിൽ ജനകീയ സമര സമിതി സമർപ്പിച്ച കേസ്
നമുക്ക് അനുകൂലമായി ഈ ബീവറേജ് അനധികൃതമായിട്ടാണ് ഇവിടെ പ്രവർത്തിക്കുന്നത് എന്ന് നമ്മുടെ നമുക്ക് വേണ്ടി ഹാജരായ വക്കീൽ വാദിക്കുകയും ഇപ്പോൾ കോടതിക്ക് അത് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പനമരത്ത് നീരട്ടാടിയിൽ പ്രവർത്തിക്കുന്ന ബീവറേജ് അടച്ചു കൂട്ടുവാനുള്ള കൃത്യമായ ക്ലിയർ കട്ട് ഓർഡർ ഇന്നലെ ഹൈക്കോടതിയിൽ നിന്ന് വരികയും ഇന്ന് ഈ ജനകീയ സമിതി അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിലുള്ള വിജയം കൈവരിച്ചിരിക്കുകയുമാണ്. ഒരു ഭാഗത്ത് ബിവറേജിന് മുൻപിൽ സമരവും ഇതോടൊപ്പം നിയമ നടപടികളുമായി മുന്നോട്ടു പോയതുമാണ് സമരവിജയമെന്ന് സമരസമിതി കൺവീനർ ജോസഫ് മാസ്റ്റർ വയനാട് ന്യൂസിനോട് പറഞ്ഞു. സ്ത്രീകളും പുരുഷന്മാരും ജോലിക്ക് പോകാൻ പോലും കഴിയാതെ വളരെയേറെ പ്രയാസത്തിലായെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരാഴ്ചയായിട്ട് ഈ പ്രദേശത്തെ സ്ത്രീകളും പുരുഷന്മാരും ജോലിക്ക് പോയിട്ടില്ല. അവരുടെ കുഞ്ഞുങ്ങളെ വീട്ടിൽ നിർത്തിയിട്ട് പോകാൻ ആകുന്നില്ല. മദ്യപിക്കാനായിട്ടും ഇത് പല പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന ജനങ്ങൾ, ആരും ആരെയും അറിയില്ല. വാഹനങ്ങളുടെ പെരുപ്പ്, മോട്ടോർ സൈക്കിളുകൾ, ഓട്ടോറിക്ഷകൾ, കാറുകൾ, ജീപ്പുകൾ, ലോറി എന്നുവേണ്ട എല്ലാവിധ വാഹനങ്ങളിലും വിവിധ ഭാഗങ്ങളിൽ ജനങ്ങൾ വന്ന് ഈ ചെറിയ റോഡ് ജാമായി കഴിഞ്ഞിരിക്കുകയാണ്. രാവിലെ 9:30 മുതൽ ജാമാണ്. വൈകുന്നേരമായാലും ഇതിന് പോകാൻ കഴിയില്ല. പൊടിപടലങ്ങളും ശബ്ദ മലിനീകരണങ്ങളും കൊണ്ട് നമുക്കിവിടെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ. 10 മീറ്റർ പോലും ദൂരമില്ല ഈ മദ്യഷാപ്പിൽ നിന്ന് ഇങ്ങോട്ടേക്ക്. അത് മാത്രമല്ല, ഇത് വളരെയധികം ക്രിമിനൽ കുറ്റമാണ്. ലൈസൻസ് ഇല്ലാത്ത ഒരു വീട്ടിൽ അനധികൃത മദ്യശാലയാണ്. ഈ വീടിന് ലൈസൻസ് ഇല്ല, കൊമേഴ്ഷ്യൽ ലൈസൻസ് കൊടുത്തിട്ടില്ല, മദ്യശാലയ്ക്ക് ലൈസൻസ് കൊടുത്തിട്ടില്ല. പനമരത്ത് ബിവറേജിന് മുൻപിൽ നടക്കുന്ന സമരം അനാവശ്യമാണെന്ന് സംയുക്ത ചുമട്ട തൊഴിലാളി യൂണിയൻ പനമരം പഞ്ചായത്ത് കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 16 വർഷമായി പനമരത്ത് പ്രവർത്തിക്കുന്ന ബിവറേജ് ഔട്ട്ലെറ്റിന് ഇപ്പോൾ എന്ത് പ്രശ്നമാണുള്ളതെന്നും സാമ്പത്തിക ലാഭമുണ്ടാക്കാൻ ചില തൽപര കക്ഷികൾ സ്ത്രീകളെ ഉപയോഗിച്ച് സമരം നടത്തിക്കുകയാണെന്നും ഇവർ ആരോപിച്ചു. പി എൻ പ്രദേശ്, രഞ്ജിത്ത് എ കെ, കെ മൂസ എന്നിവർ പങ്കെടുത്തു. 16 വർഷമായി പനമരത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് പനമരം ബിവറേജ് ഔട്ട്ലെറ്റ്. അന്നൊന്നും ഇല്ലാത്ത എന്തോ പ്രശ്നമാണ് പുതിയതായി പനമരത്ത് രൂപപ്പെട്ടിരിക്കുന്നത് എന്ന് പറയാൻ സമരം നടത്തുന്ന തൽപര കക്ഷികൾക്ക് ബാധ്യതയുണ്ട്. പുതുതായി ഒരു വിഷയവും ഇതുമായി ബന്ധപ്പെട്ട് പലരത്ത് ഉണ്ടായിട്ടില്ല. ചില താല്പര്യ കക്ഷികൾക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ വേണ്ടി കരുതിക്കുകയുള്ള ഇടപെടലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകളെ സമരപന്തലിൽ ഇറക്കി പുരുഷന്മാർ മാറി നിൽക്കുകയും ടീം മോഹനിനടക്കമുള്ള ഓപ്പോ സ്ഥാപനത്തിന്റെ ഭാരവാഹികളെ സ്ത്രീകളെ ഉപയോഗിച്ച് ആക്രമിക്കുകയും ചെയ്യുന്ന രീതിയാണ് സമരക്കാർ അഭിനന്ദിക്കുന്നത്. നാട്ടുകാർക്ക് ശല്യമായ പുൽപ്പള്ളിയിലെ മദ്യവിൽപ്പനശാല പ്രധാന പാതയോരത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യം ശക്തമാകുന്നു. പുൽപ്പള്ളി ബത്തേരി റോഡിലെ താഴേങ്ങാടിയിൽ നിന്നും എരിയപ്പള്ളി വരെ മദ്യപാനികളുടെ വിളയാട്ടം മൂലം വാഹനയാത്രയ്ക്ക് ഏറെ ബുദ്ധിമുട്ടാണ്. തിരക്കും ബഹളവും ഗതാഗത കുരുക്കും മൂലം അപകടങ്ങൾ ദിനംപ്രതി ഉണ്ടാകുന്നതും പതിവായി. നേരം പുലരുന്നതു മുതൽ രാത്രി വരെ നീളുന്ന ബഹളം മൂലം സ്ത്രീകൾക്കും കുട്ടികൾക്കും ഇതിലെ വഴി നടന്നു പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. കർണാടകയിലെ ബൈരക്കുപ്പ പഞ്ചായത്തിൽ സമ്പൂർണ്ണ മദ്യനിരോധനം ഏർപ്പെടുത്തിയതോടെ അവിടെ നിന്ന് പോലും മദ്യം വാങ്ങാൻ എത്തുന്നവരുടെ തിരക്ക് വർദ്ധിച്ചതോടെ താഴെ അങ്ങാടി വരെ റോഡിന്റെ പാതയോരത്തെ ക്യൂ നീളുന്നത് ഗതാഗതത്തിന് തടസ്സമുണ്ടാക്കുന്നു. ഗതാഗത തടസ്സവും അപകട ഭീഷണിയുമുള്ള സ്ഥലത്താണ് മദ്യവിൽപ്പനയെന്ന് പോലീസ് അധികൃതർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അധികാരികൾ ഗൗനിക്കാറില്ല. പ്രധാന പാതയോരത്തു നിന്ന് മദ്യഷാപ്പ് മാറ്റണമെന്ന് പല സംഘടനകളും നിരവധി തവണ ആവശ്യപ്പെട്ടെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. റോഡിൽ ഗതാഗത തടസ്സവും അപകടവും ഉണ്ടാകുന്ന വിധത്തിലാണ് ഈ സ്ഥാപനത്തിന്റെ ഇപ്പോഴത്തെ പ്രവർത്തനം. മദ്യം വാങ്ങാൻ എത്തുന്നവരും കരിഞ്ചന്തയിൽ മദ്യം വാങ്ങി വിൽക്കുന്നവരും തമ്മിൽ സംഘർഷം പതിവാണ്. മദ്യവിൽപ്പന നാൾക്കുനാൾ വർദ്ധിച്ചിട്ടും പുതിയ കൗണ്ടറുകൾ തുറക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ല. പ്രതിദിനം 12 ലക്ഷം രൂപയുടെ കച്ചവടമാണ് ഇവിടെ നടക്കുന്നത്. എന്നിട്ടും ആവശ്യമായ സൗകര്യം ഒരുക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ല. വയനാട് ന്യൂസ്, പുൽപ്പള്ളി. മാനന്തവാടി വള്ളിയൂർക്കാവ് റോഡിലെ ബിവറേജ് ഔട്ട്ലെറ്റിനെതിരായ സമരം ഈ മാസം 17 മുതൽ സബ് കളക്ടർ ഓഫീസിലേക്ക് മാറ്റും. ആദിവാസി അമ്മമാർ 440 ദിവസമായി തുടരുന്ന സമരം കള്ളക്കേസ് ചുമത്തി തകർക്കാനുള്ള നീക്കത്തിനെതിരെയാണ് RDO ഓഫീസിന് മുന്നിലേക്ക് മാറുന്നതെന്ന് സമരസമിതി ഭാരവാഹികൾ അറിയിച്ചു. ബെവ്കോ സമരത്തിന്റെ പേരിൽ പോലീസ് കേസെടുത്ത മാക്കാപ്പയ്യമ്പള്ളി, വെള്ളാ സോമൻ എന്നിവരുടെ നേതൃത്വത്തിലായിരിക്കും RDO ഓഫീസ് നിത്യാഗ്രഹം. വാർത്താ സമ്മേളനത്തിൽ മാക്കാപ്പയ്യമ്പള്ളി, വെള്ളാ സോമൻ, ജോൺ മാസ്റ്റർ, മുജീബ് റഹ്മാൻ, ശ്രീജിത്ത് മുണ്ടേരി, ഉണ്ണി MS എന്നിവർ പങ്കെടുത്തു. ആദിവാസി അമ്മമാർ നടത്തുന്ന സമരം 440 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. സത്യത്തിൽ ഇതൊരു ഗവൺമെന്റിന്റെ പോളിസിക്കോ നയത്തിനോ എതിരായിട്ടുള്ള സമരമല്ല. ആദിവാസികൾക്ക് കോടതികളിൽ സമാധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി, അടിപൊളി അക്രമങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി, ഇവിടെ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സമരം ചെയ്യുന്നത്. ഇപ്പോൾ ഭരണകൂടങ്ങൾ ഇപ്പോൾ തന്നെ കഴിഞ്ഞ ആഴ്ച ഉണ്ടായ ഒരു ഉപരോധത്തിൻ്റെ ഫലമായിട്ട് അവർ ജയിലിൽ പോകാനായിട്ട്
ഇതിലേക്ക് കൊണ്ടുപോവുകയും ഉപാധികളോടുകൂടി ജാമ്യം അനുവദിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് 17-ാം തീയതി മുതൽ സബ് കളക്ടറുടെ ഓഫീസിലേക്ക് സമരം വ്യാപിപ്പിക്കാനാണ്, അവരുടെ ധർണാസമരം നടത്താനാണ് ആദിവാസി ഫോറത്തിൻ്റെ സമരസമിതിയുടെ തീരുമാനം. വാർത്തകളിലേക്ക്. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും വലിയ പരിസ്ഥിതി സൌഹൃദ തീം പാർക്ക് April 30 തൊണ്ടർനാട് പഞ്ചായത്തിലെ നീലോത്ത് പ്രവർത്തനം ആരംഭിക്കും. E3 തീം പാർക്ക് എന്ന പേരിലാണ് ഈ ബയോ തീം പാർക്ക് പ്രവർത്തിക്കുക. പരിസ്ഥിതി, വിജ്ഞാനം, വിനോദം എന്നീ മേഖലകളെ ആധാരമാക്കി വെസ്റ്റേൺ ഗട്സ് ഗ്രീൻ ഇനീഷ്യേറ്റീവ് LLP ആണ് E3 പാർക്ക് ഒരുക്കുന്നത്. 4 വർഷം കൊണ്ടാണ് 1-ാം ഘട്ടം നിർമ്മാണം പൂർത്തിയാക്കിയതെന്ന് ജനറൽ മാനേജർ ഡോക്ടർ KT അഷ്റഫ് പറഞ്ഞു. സാധാരണക്കാരായ 300 പ്രവാസികൾ ഓഹരിയെടുത്ത് വയനാട്ടിലെ കാർഷിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിലാണ് സംരംഭം ആരംഭിച്ചത്. 1-ാം ഘട്ടത്തിൽ 75 കോടി രൂപയുടെ പദ്ധതി 55 കോടി രൂപയ്ക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞുവെന്നും എഞ്ചിനീയറിംഗ് രംഗത്തും മാനേജ്മെന്റ് രംഗത്തും ബിസിനസ് മേഖലയിലും ഇതൊരു പുതിയ മാതൃകയാണെന്നും CEO ഹൈദരാബാദ് റാമോജി ഫിലിം സിറ്റിയിലെ മുൻ വൈസ് പ്രസിഡന്റുമായ K. വെങ്കടരത്നം പറഞ്ഞു. ഉത്തരവാദ വിനോദസഞ്ചാരത്തിന്റെയും ഫാം ടൂറിസത്തിന്റെയും സാധ്യതകൾ പ്രയോജനപ്പെടുത്തി പ്രാദേശിക വികസനത്തിനും തൊഴിൽ അവസരങ്ങൾക്കും വഴിയൊരുക്കിയാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് ഡയറക്ടറും റിട്ടയേർഡ് കേണലുമായ നിസാർ സീതി പറഞ്ഞു. പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് പ്രാദേശികമായ വികസനത്തിന് ഉതകുന്ന രീതിയിലുള്ള ഉത്തരവാദ ടൂറിസത്തിൻ്റെയും അതുപോലെ തന്നെ ഫാം ടൂറിസത്തിൻ്റെയും സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളിൽ പ്രകൃതി അനുകൂലവും അതുപോലെ തന്നെ പ്രാദേശിക ജനങ്ങൾക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതുമായ പ്രോജക്റ്റിൽ തുടങ്ങുക എന്നുള്ളതാണ്. ആ അർത്ഥത്തിലാണ് വയനാട്ടിലെ തന്നെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന തൊണ്ടർനാട് പഞ്ചായത്തിലെ ഈ സ്ഥലം ഞങ്ങൾ തെരഞ്ഞെടുത്തത്. ലോകാരോഗ്യ സംഘടനയുടെ നിലവാരമനുസരിച്ചുള്ള ഇന്ത്യയിലെ ആദ്യത്തെ പെറ്റ് സൂ, രാജ്യത്തെ ആദ്യത്തെ മോസ് ഗാർഡൻ, ഭാരതത്തിലെ ആദ്യത്തെ വാക്ക് ഇൻ ഏവിയേരി, ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരവും നീളവും കൂടിയ സിപ്പ് ലൈൻ, വയനാട്ടിലെ ആദ്യത്തെ മിനി മറൈൻ എക്വോറിയം, കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ മനുഷ്യനിർമ്മിത വെള്ളച്ചാട്ടം, ആദിവാസി ഗോത്രജീവിതം അടുത്തറിയാനുള്ള ട്രൈബൽ വില്ലേജ് തുടങ്ങിയവ ഈ 3 തീം പാർക്കിന്റെ മാത്രം സവിശേഷതകൾ ആണെന്ന് ഡയറക്ടർമാരിലൊരാളായ AP നിസാം പറഞ്ഞു. ബിജു കിഴക്കേടം, വയനാട് ന്യൂസ്, മാനന്തവാടി. തേക്കും തോട്ടങ്ങൾ മുറിച്ചു മാറ്റി സ്വാഭാവിക വനവൽക്കരണമെന്ന ആവശ്യം ശക്തമാകുമ്പോഴും വനംവകുപ്പ് പുതിയ തേക്കും തോട്ടങ്ങൾ വച്ചു പിടിപ്പിക്കാൻ നീക്കങ്ങൾ ആരംഭിച്ചു. ഇതിലേക്ക് വയനാട്ടിലെ വിവിധ ഫോറസ്റ്റ് ഓഫീസുകൾ കേന്ദ്രീകരിച്ച ചാക്ക കണക്കിന് തേക്കും കുരുവാണ് ഇപ്പോൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്. വയനാടിന്റെ പച്ചപ്പും കുളിർമയും ഇല്ലാതാക്കുകയും കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാക്കുകയും ചെയ്യുന്ന തേക്ക് തോട്ടങ്ങൾ വീണ്ടും വെച്ചുപിടിപ്പിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണം. തേക്ക് വെട്ടിവിറ്റ വനത്തിൽ വരുമാനം ഉണ്ടാക്കാൻ കൂടുതൽ തേക്ക് വച്ചുപിടിപ്പിച്ച് വയനാടിനെ വീണ്ടും വരൾച്ചയിലേക്ക് തള്ളിയിടാനുള്ള നടപടിയിൽ നിന്ന് വനം വകുപ്പ് പിന്മാറണം. വരൾച്ചയും കൃഷിനാശവും കടബാധ്യതയും മൂലം സ്വന്തം കൃഷിയിടത്തിലെ മരങ്ങൾ മുറിച്ചു വിൽക്കുന്ന ഇടത്തരം കർഷകരുടെ മേൽ നിയന്ത്രണം കൊണ്ടുവരുന്ന അധികാരികൾ വീണ്ടും തേക്കുമരം വെച്ച് പിടിപ്പിക്കാനുള്ള നീക്കം നടത്തുന്നത് അപലപനീയമാണ്. നീക്കത്തിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ വനം വകുപ്പിന്റെ ഓഫീസുകൾക്ക് മുന്നിൽ സമരം ആരംഭിക്കുമെന്നും ജനാധിപത്യ കേരള കോൺഗ്രസ് പുൽപ്പള്ളി മണ്ഡലം കമ്മിറ്റി മുന്നറിയിപ്പ് നൽകി. വർക്കി കാവുങ്ങുംപള്ളി അധ്യക്ഷനായിരുന്നു. വിൽസൺ നെടുങ്കൊമ്പിൽ, BS ചാക്കോ, CP മാത്യു, PK അശോകൻ, KJ ജേക്കബ്, അനിൽകുമാർ, ജോസഫ് എന്നിവർ സംസാരിച്ചു. അതികഠിനമായ കുടിവെള്ള ക്ഷാമം അനുഭവപ്പെടുന്ന ഈ അവസരത്തിൽ തേക്കും തോട്ടങ്ങൾ വെട്ടിമാറ്റി സ്വാഭാവിക വനങ്ങൾ ആരംഭിക്കണമെന്ന പൊതുവായ ആവശ്യം നിലനിൽക്കുമ്പോൾ ഇന്ന് വിവിധ ഫോറസ്റ്റ് കേന്ദ്രങ്ങളിൽ നിന്നും ലോഡ് കണക്കിന് തേക്കും കുരുകൾ ശേഖരിച്ചുകൊണ്ട് അത് നേഴ്സറികൾ ഇട്ടുകൊണ്ട് പുതിയ തേക്കും തോട്ടങ്ങൾ ആരംഭിക്കുവാനുള്ള വനം വകുപ്പിൻ്റെ തെറ്റായ നടപടി അടിയന്തരമായി ഉപേക്ഷിക്കണമെന്നും കാലാവസ്ഥാ വ്യതിയാനവും കുടിവെള്ളക്ഷാമവും പരിഹരിക്കുന്നതിന് സ്വാഭാവിക വനങ്ങൾ നിലനിർത്തിയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന തിരിച്ചറിവ് ഫോറസ്റ്റ് അധികാരികൾക്ക് ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. വയനാട് ന്യൂസ്, പുൽപ്പള്ളി. ബത്തേരി ചുള്ളിയോട് റോഡ് ഇന്റർലോക്ക് ചെയ്ത് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. ചുള്ളിയോട് റോഡ് വീതി കൂട്ടി ടാർ ചെയ്യുന്നതിന്റെ ഭാഗമായാണ് ടൗണിൽ 250 മീറ്ററോളം ദൂരം ഇന്റർലോക്ക് ചെയ്തത്. ബത്തേരി ടൗണിൽ ട്രാഫിക് ജംഗ്ഷൻ മുതൽ ഗാന്ധി ജംഗ്ഷൻ വരെ 230 മീറ്റർ ദൂരമാണ് ഇന്റർലോക്ക് ചെയ്തത്. ഇന്റർലോക്ക് ചെയ്ത ഭാഗം ഇന്നു മുതൽ പൂർണ്ണമായും ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. ചരക്ക് ലോറികൾ 2 ദിവസം കഴിഞ്ഞ് മാത്രമേ ഇതുവഴി കടത്തിവിടുകയുള്ളൂ. നിലവിൽ ദേശീയപാത വഴി തന്നെയാണ് ടൗണിലൂടെ ചരക്ക് ലോറികൾ കടന്നുപോകുന്നത്. PWD വകുപ്പ് 4 കോടി രൂപ മുടക്കിയാണ് ചുള്ളിയോട് റോഡ് ബത്തേരി ടൗൺ മുതൽ അമ്മായിപ്പാലം മലങ്കര വരെ വീതി കൂട്ടി ലെവലൈസ്ഡ് ടാർ ചെയ്തത്. ഇതിന്റെ ഭാഗമായാണ് ടൗണിൽ ഇന്റർലോക്ക് പതിച്ചതും. ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ ഭാഗത്ത് സ്റ്റാൻഡിലേക്ക് കയറിയിറങ്ങുന്ന ഭാഗങ്ങളും ഗാന്ധി ജംഗ്ഷനിലും റോഡ് പൊളിഞ്ഞു വൻ ഗർത്തനുഭവപ്പെടുന്നു പതിവായിരുന്നു. ഇന്റർലോക്ക് പതിച്ചതോടെ ഇതിനൊരു പരിഹാരമായിരിക്കുകയാണ്. വയനാട് ന്യൂസ്, ബത്തേരി.
അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്സ് കേരളയുടെ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി ഈ മാസം 19-ന് മാനന്തവാടി ഇരുമത്തെരുവ് വർണ അപ്പോൾസ്റ്ററിയിൽ രക്തദാന ക്യാമ്പ് നടക്കും. മാനന്തവാടി SI KN സന്തോഷ് ഉദ്ഘാടനം ചെയ്യും. MP ശശികുമാർ അധ്യക്ഷനായിരിക്കും. 20-30 തീയതികളിൽ കൽപ്പറ്റയിലാണ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി KN പ്രശാന്തൻ, യൂണിറ്റ് പ്രസിഡന്റ് KR അശോകൻ, PG ജോസ്, NM രവീന്ദ്രൻ എന്നിവർ അറിയിച്ചു. അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്സ് കേരളയുടെ വയനാട് ജില്ലാ സമ്മേളനം ഈ മാസം 29-30 തീയതികളിൽ കൽപ്പറ്റ വെച്ച് നടത്തപ്പെടുകയാണ്. അതിന് മുന്നോടിയായിട്ട് 19-ാം തീയതി മാനന്തവാടി ഇരുമത്തേരു വർണ അപ്പോൾസ്റ്ററി, അതായത് ആ പള്ളിയുടെ മുന്നിൽ വെച്ച് ബിൽഡിംഗ് വെച്ച് ഒരു സമ്പൂർണ രക്തദാന ക്യാമ്പ് നടത്തുകയാണ്. ഞങ്ങളുടെ വളരെ ശോചനീയമായ ഇപ്പോഴത്തെ വർക്ക്ഷോപ്പ് അവസ്ഥകളെ മെച്ചപ്പെടുത്താൻ വേണ്ടി റോഡ് സുരക്ഷാ നിയമം, അതുപോലുള്ള ഞങ്ങളുടെ തൊഴിലിന് ഭീഷണിയായിരിക്കുന്ന പല നിയമങ്ങളും കേന്ദ്ര സർക്കാരിൻ്റെ രീതിയിൽ ഇവിടെ നടപ്പാക്കപ്പെടുക. സൂക്ഷിക്കുക, സാത്താൻ സേവക്കാർ നമുക്ക് ചുറ്റിലും സജീവമാണ്. കൊച്ചിയിലും തിരുവനന്തപുരത്തും കോഴിക്കോടും കോട്ടയത്തും മാത്രമല്ല, സാത്താന്റെ വിശ്വാസികൾ നമ്മുടെ സ്വന്തം ജില്ലയായ വയനാട്ടിലുമുണ്ടെന്നാണ് വിവരം. അച്ഛനെയും അമ്മയെയും പെങ്ങളെയും കത്തിച്ചു കൊന്ന നന്ദൻകോട് കൂട്ടക്കൊലയെ തുടർന്ന് കേരളത്തിലെ സാത്താൻ സേവയെക്കുറിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കൊച്ചിയാണ് ചെകുത്താന്റെ വിശ്വാസികളുടെ ഇഷ്ടകേന്ദ്രമെന്ന ഇന്റലിജൻസിന് നേരത്തെ വിവരമുണ്ടെങ്കിലും പൈശാചിക വിശ്വാസത്തിന്റെ വ്യാപ്തി ഈ അടുത്ത ദിവസങ്ങളിലാണ് കൂടുതൽ വ്യക്തമായത്. വിശുദ്ധമായതെന്തിനേയും തകർത്ത് തരിപ്പണമാക്കുക, ദൈവത്തിന്റെ വിപരീത ദിശയിൽ സഞ്ചരിക്കുക, മൃതശരീരവും മദ്യവും ആർത്തവരക്തവും നഗ്നതയുമെല്ലാം പൂജയ്ക്കുപയോഗിക്കുക, കറുപ്പും വെളുപ്പും മാത്രം വേഷമായി ധരിക്കുക തുടങ്ങിയവ സാത്താൻ സേവയുടെ മുഖമുദ്രയാണ്. കേരളത്തിൽ ചെകുത്താൻ സേവ പിടിമുറുക്കുന്നതായി വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വൈത്തിരി താലൂക്ക് കേന്ദ്രീകരിച്ച് സാത്താൻ സേവക്കാർ സമ്മേളിക്കുന്നത് ചില വയനാട് റിപ്പോർട്ടുകളിൽ പറയുന്നു. സാത്താൻ സേവയ്ക്ക് പോയി ഭാര്യയെയും മകളെയും കൊച്ചിയിൽ ചെകുത്താന് വിട്ടുകൊടുത്ത ശേഷം സേവ ഉപേക്ഷിച്ച് പുൽപ്പള്ളിയിലെത്തിയ ഒരാളെക്കുറിച്ച് ഈയിടെ വയനാട് ന്യൂസിന് വിവരം ലഭിച്ചു. ചെകുത്താൻ സേവാ കേന്ദ്രങ്ങളിൽ അരങ്ങേറുന്നത് ലൈംഗികതയുടെയും മയക്കുമരുന്നിൻ്റെയും അപകടകരമായ അവിശ്വാസങ്ങളുടെയും പേക്കൂത്തുകളാണ്. പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അധ്യാപകർ, അഭിഭാഷകർ തുടങ്ങി പകൽമാന്യന്മാർ പലരും രാത്രി സേവയ്ക്ക് എത്തുന്നതായാണ് വിവരം. 1969 അന്റോൺ ലാവേ സാത്താന്റെ ബൈബിൾ പ്രസിദ്ധീകരിച്ചതോടെയാണ് ഇതിന് പ്രചാരം കിട്ടിയത്. കേരളത്തിലെ ചില വൈദികരും സാത്താൻ സേവ നടത്തുന്നതായി ആരോപണമുണ്ട്. അടുത്തിടെ കേട്ട പീഡനകഥകളുടെ പശ്ചാത്തലത്തിൽ റിപ്പോർട്ട് തള്ളിക്കളയാനാവില്ല. പള്ളികളിൽ നിന്ന് പൂജാ സാമഗ്രികൾ എടുത്തുകൊണ്ടുപോകുന്നതായി ഈയിടെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. 2015 നഴ്സിംഗ് വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യ, കോട്ടയത്ത് എറണാകുളത്ത് വാഹനമിടിച്ച് കമിതാക്കൾ മരിച്ച സംഭവം എന്നിവ സാത്താൻ സേവയുടെ അടയാളങ്ങൾ വ്യക്തമാക്കിയിരുന്നു. സേവക്കൂട്ടത്തിലെത്തി പിന്തിരിഞ്ഞു പോകാൻ ശ്രമിക്കുന്നവരെ നിഷ്ഠൂരമായി കൊല ചെയ്യുകയാണ്. കോട്ടയത്തെ പള്ളി ശ്മശാനത്തിൽ നിന്ന് യുവതിയുടെ മൃതശരീരം മാന്തിയെടുത്ത നെക്രോഫൈലും കുടുംബത്തിലെ 7 പേരെ കൊന്ന ആന്റണി എന്നിവരും സാത്താൻ സേവയുമായി ബന്ധപ്പെട്ടിട്ടുള്ളവരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ബൈബിൾ ചവിട്ടുക, കുർബാനയെ അവിശുദ്ധമായി പ്രഖ്യാപിക്കുക, ഇണകളെ വെച്ചുമാറലും പരസ്യ ലൈംഗിക ബന്ധവും തലയോട്ടിയിൽ രക്തവും മദ്യവും വിളമ്പി സാത്താൻ നിവേദിക്കൽ, തിരുവോസ്തിയിൽ നീചരക്തം പുരട്ടൽ തുടങ്ങി അറപ്പിക്കുന്ന ചെയ്തികളാണ് ഇവർ നടപ്പാക്കുന്നതെന്ന നടുക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ന്യൂസ് ഡെസ്ക്, വയനാട് ന്യൂസ്. വയനാട് ന്യൂസ് ഇനി മുതൽ യൂട്യൂബിലും ഫേസ്ബുക്കിലും ലഭിക്കും. യൂട്യൂബിൽ വയനാട് ന്യൂസ് ലഭിക്കാൻ youtube.com/user/vynadvision/videos എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ഫേസ്ബുക്കിൽ വയനാട് ന്യൂസ് ലഭിക്കാൻ facebook.com/wvwynadnews. പ്രധാന വാർത്തകൾ വീണ്ടും. അന്ത്യ അത്താഴ സ്മൃതിയിൽ ക്രൈസ്തവർ പെസഹ ആചരിച്ചു. ദേവാലയങ്ങളിൽ വൈദിക നേതൃത്വത്തിൽ കാൽകഴുകൽ ശുശ്രൂഷ. നാളെ പീഡാനുഭവ സ്മരണയിൽ ദുഃഖവെള്ളി. ചൈത്രാരംഭം കുറിച്ച് നാളെ മേടസംക്രമ പുലരിയിൽ വിഷു. എങ്ങും കണിയൊരുക്കുന്ന തിരക്ക്. വിശേഷ ദിനങ്ങളായിട്ടും ATMകൾ കാലി. പണമില്ലാത്തത് ജനജീവിതത്തെ ബാധിച്ചു. എടക്കൽ വിനോദസഞ്ചാര കേന്ദ്രത്തിലെ ഹോട്ടലുകളിൽ ആരോഗ്യവകുപ്പ് പരിശോധന. പനമരം നീരട്ടാടിയിലും കൽപ്പറ്റ പുഴമുടിയിലും മദ്യവിൽപ്പനശാലകൾ അടച്ചുപൂട്ടാൻ ഹൈക്കോടതി നിർദ്ദേശം. വിധി ജനകീയ സമരത്തിന്റെ വിജയമെന്ന PK അസ്മത്ത്. പുൽപ്പള്ളിയിലും മദ്യശാലയ്ക്കെതിരെ പരാതി. മാനന്തവാടി ബിവറേജ് വിരുദ്ധ സമരം ഇനി സബ് കളക്ടർ ഓഫീസിന് മുന്നിൽ.
തെക്കേന്ത്യയിലെ ഏറ്റവും വലിയ പരിസ്ഥിതി സൗഹൃദ തീം പാർക്ക് തൊണ്ടർനാട് നീലോത്ത് ഈ മാസം 30 മുതൽ. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.